ഞാനിപ്പോ വരാം. ഇനി പതുക്കെ നടക്കാം. പതുക്കെ കേറ്. വാ. എന്റെ അമ്മേ, മുടിഞ്ഞ ഇമ്പ്രൂവ്മെന്റാ ആ പെണ്ണിന്. ഇരുമ്പ് കൂട്ടിന്ന് പുറത്തിറങ്ങി ഇപ്പൊ വടിയും കുത്തിയാ നടപ്പ്. സപ്പോർട്ടിന് മറ്റവളുണ്ടല്ലോ, ദേവിക. ഇല്ലില്ല, അവളെ ഇഷ്ടമൊന്നുമല്ല നിത്യക്കുട്ടിക്ക്. ഇനിയിപ്പോ അവളുടെ ഈ ഓർമ്മയില്ലായ്മ ഒരഭിനയമാണെങ്കിൽ ഒറ്റ അമ്പില് രണ്ടിനെയും തൂക്കും. കുരുവിയും അടയ്ക്ക കുരുവിയും ഒന്നിച്ച് തീരും. ദേവിക, നിത്യ, സിംഗിൾ ഷോട്ട്, 2 birds, ഒരു വെടിക്ക് 2 പക്ഷിയെന്ന്. വ്യാപാരമേ ഹനനമാം വനവേടനുണ്ടോ വ്യാപന്നമാവത് കഴുകു നിന്നും കബോധമെന്നും. എന്താടി ചുമ്മാ. നിത്യ നടന്നതിന്റെ പേരില് നീ ഞെളിയണ്ട. അവള് നടന്നാലും അവൾ തലച്ചോറിലെ ഓർമ്മകൾ പിന്നോട്ട് താളം മറിക്കത്തില്ലടി. എന്ന് വെച്ചാല് പെടലിക്ക് പെട കിട്ടിയത് എങ്ങനെയാന്ന് ഈ ജന്മത്ത് അവൾ ഓർക്കത്തില്ലടി. സാരല്ലടാ, ഞാൻ കണ്ടുപിടിച്ചോളാന്നേ. നിന്റെ കണ്ടുപിടുത്ത ആര് വിശ്വസിക്കടി പുല്ലേ? ഞാൻ വിശ്വസിച്ചോളാടാ പുല്ലേ. ഒന്ന് പോടാ. നിന്റെ തോൽവി തുടങ്ങിക്കഴിഞ്ഞൂന്ന് നിനക്ക് ഇനിയും തോന്നി തുടങ്ങിയില്ലടാ ശരത്തെ. ശരത്ത് തോൽക്കില്ലടി. തോൽക്കടാ. തോൽവിയിൽ ഫുൾ A+. അതാണ് നീ. അതാ നിന്നെ കാത്തിരിക്കുന്ന റിസൾട്ട്. ഈ പടുപരാജയത്തിന്റെ പ്രോഗ്രസ് കാർഡുമായി നിനക്ക് നിന്റെ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചല്ല, പ്രഭാവതി അമ്മയെ കാണിക്കാൻ. അന്ന് അവര് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നോട്, പൊന്നുമണിയോട്, നിത്യയോട്, അമുദത്തോട്, അങ്ങനെ ഒരുപാട് പെൺകുട്ടികളോട് നീ ചെയ്ത ചതിക്ക് പിഴ ഒടുക്കാതെ നിനക്ക് അങ്ങനെ രക്ഷപ്പെട്ടു പോവാൻ കഴിയോടാ ശരത്തെ? നീ ചതിച്ച പേരറിയ പെൺകുട്ടികൾക്ക് വേണ്ടി ഞാൻ നിനക്കൊരു കുഞ്ഞു സമ്മാനം ഇപ്പൊ തരാം. ആ മക്കളെ, മുഖം ഒന്ന് ഉയർത്തിക്കേടാ. ചിന്ന ചക്കരേ. എന്നതാടി? തിരിച്ചു വന്ന പാടെ നിനക്കിത് തരണമെന്ന് ഞാൻ വിചാരിച്ചതാ. പ്രഭാവതി അമ്മയ്ക്ക് ഞാനൊന്ന് ഓങ്ങി വെച്ചതേ ഉള്ളൂ. ഒരൽപ്പം ഡോസ് കൂട്ടി നിനക്ക് ഞാനങ്ങ് തന്നതാ. നാവിൽ ഒരു പുളി രസമുണ്ട് അല്ലേടാ? മോണിന്ന് ചോര വരുന്നുണ്ടോ? പിന്നെ നിന്റെ അമ്മ എനിക്ക് തന്ന മന്ത്രകോടിയാ. നീ തന്നെ വെച്ചോ. വാഴയില വെട്ടി വിരിച്ച് പ്രഭാവതി അമ്മയെ ഇങ്ങനെ കിടത്തുമ്പോഴേ മകൻ അങ്ങ് പുതപ്പിക്കാം. നീ അനുഭവിക്കോടി. ഇനി എനിക്ക് അനുഭവിക്കാൻ ഒന്നുമില്ലടാ. തിരിച്ചടികളുടെ പൂക്കാലം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ.
നിനക്ക് എന്റെ വക ഒരു പൂമൂടൽ ഉടനെ ഉണ്ടാവും. ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ. വാഴയില വെട്ടി വിരിച്ച് പ്രഭാവതി അമ്മയെ ഇങ്ങനെ കിടത്തുമ്പോഴേ മകൻ അങ്ങ് പുതപ്പിക്കാൻ.